ഒരു വലിയ തേരോട്ടം യു പിയിൽ ബി ജെ പി നടത്തും എന്നാണ് അവരുടെ അഭിപ്രായ സർവേകളിലൊക്കെ അവരുമായി അനുകൂലമായി നിൽക്കുന്ന ചാനലുകളിലൊക്കെ വരുന്നു. റിപ്പബ്ലിക് ടി വിയിലൊക്കെ പറയുന്നത് യു പിയിൽ ഒരു ക്ലീൻ സ്വീപ്പായിരിക്കും ബി ജെ പി എന്ന്. പക്ഷേ ബി എസ് പി എന്ന ഒരു പാർട്ടിയെക്കുറിച്ച് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നതേയില്ല. എന്തുകൊണ്ട്? ബി എസ് പി ശരിക്കും ബി ജെ പിയിലേക്ക് വഴിമാറുകയാണോ, അതോ ബി എസ് പിയിലെ വോട്ടുകൾ ചോർന്നൊലിച്ച് മറ്റ് പല പാർട്ടികളിലേക്ക് പോവുകയാണ്? ദളിത് വോട്ടിൻ്റെ ഒരു വലിയ കൺസോൾട്ടേഷൻ ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് ബി എസ് പി. മാത്രമല്ല ദളിത് മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ട് മുന്നോട്ട് പോയ ബി എസ് പിക്ക് ഇക്കുറി അത് നഷ്ടമാകുന്നു. ഈ ദളിത് വോട്ടുകളും ഒരു പരിധിവരെയുള്ള മുസ്ലിം വോട്ടുകളും സമാജ്വാദിയിലേക്കും കോൺഗ്രസിലേക്കും എത്താനുള്ള സാഹചര്യമാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. എന്താണ് അങ്ങനെ? ദളിത് വോട്ടുകളെ ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുന്ന പഴയ കാൺഷിറാം സ്ഥാപിച്ച അദ്ദേഹത്തിൻ്റെ സ്ഥാപിത പാർട്ടിയായ ബി എസ് പി വളരെയധികം പിന്നാക്കം നിൽക്കുന്ന അവസ്ഥയാണ്. 2007-12 കാലഘട്ടത്തിൽ മായാവതിയുടെ നേതൃത്വത്തിൽ ബി എസ് പി 206 സീറ്റാണ്, 403 സീറ്റുകളിൽ യു പി പിടിച്ചത്. യു പി ഭരിക്കുകയായിരുന്നു അവർ. ആ സ്ഥലത്ത് നിന്നും 2012 ആയപ്പോൾ വെറും 80 സീറ്റിലേക്ക് ചുരുങ്ങി. അതിനുശേഷം പിന്നീട് അവർ 19 സീറ്റിലേക്കാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചുരുങ്ങിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടായി എന്ന് പറയാൻ കഴിയുന്നത്. 80-ൽ 10 സീറ്റ് അവർ നേടിയെടുത്തു. അതും സമാജ്വാദിയും കോൺഗ്രസുമായിട്ടുള്ള ഒരു സഖ്യത്തിൻ്റെ പേരിൽ, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിലാണ് അവർക്ക് കുറച്ച് സീറ്റ് കിട്ടിയത്. അതല്ലായിരുന്നെങ്കിൽ ബി എസ് പിക്ക് അവിടെ സമ്പൂജ്ഞരാകേണ്ടി വന്നത്. കാരണം 2014-ൽ ബി എസ് പിക്ക് ഒരു സീറ്റ് പോലും ലോക്സഭയിൽ ഇല്ലായിരുന്നു. അവിടെ നിന്നാണ് 10 സീറ്റുകൾ അവർക്ക് 2019 ആയപ്പോൾ നേടിയെടുത്തത്. ബി എസ് പിയുടെ വോട്ട് ബാങ്കിങ് സിസ്റ്റം നോക്കിയാൽ മായാവതി പിന്നോക്കം വലിയുന്നത് ശരിക്കും ബി ജെ പിയെ സഹായിക്കാനാണ് എന്നാണ് വ്യക്തമാകുന്നത്. ബി എസ് പിയോട് അടുപ്പമുള്ള, മായാവതിയോട് അടുപ്പമുള്ള പ്രമുഖരായ നേതാക്കളുടെ ബോഡി ലാംഗ്വേജിൽ നിന്നും അവരുടെ രാഷ്ട്രീയ നിഗമനത്തിൽ നിന്നും വ്യക്തമാകുന്നത് ബി ജെ പിക്ക് വഴിയൊരുക്കുന്നു. ബി ജെ പിയെ പിന്തുണയ്ക്കും. നിയമസഭയ്ക്കും പാർലമെൻറ്റിനകത്തും പുറത്തുമൊക്കെ പൊതു താല്പര്യ വിഷയങ്ങളിൽ നിന്നൊക്കെയാണ് മായാവതി തട്ടിവിട്ടത്. അപ്പോൾ അതിനർത്ഥം അവർ ആ രീതിയിലേക്ക് വഴിമാറുന്നു, അവരുടെ പാർട്ടി പൊളിയുന്നു. പക്ഷേ അവിടെ ബി എസ് പി വോട്ടുകൾ അവരുദ്ദേശിക്കുന്ന രീതിയിൽ ബി ജെ പിയിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. കോൺഗ്രസിലേക്കും കുറേയൊക്കെ സമാജ്വാദിയിലേക്കും എത്തുന്ന ഒരു രാഷ്ട്രീയ മാറ്റം അവർക്ക് പോലും പ്രവചിക്കാൻ കഴിയാത്ത, അവരോ പൊളിഞ്ഞു, അവരുടെ വോട്ട് ബാങ്കിങ് സിസ്റ്റം അനുസരിച്ച് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിലേക്ക് പോകുന്നു, അത് ബി ജെ പി ആയിരിക്കില്ല എന്ന് വ്യക്തമാകുന്ന സൂചനകളാണ് പുറത്തു വരുന്നത്.